എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൊള്ളിക്കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കപ്പയെടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് കഴുകി തുടച്ചിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നീളത്തിലിങ്ങനെ അരിഞ്ഞരിഞ്ഞ് എടുക്കുക. അങ്ങനെ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന കപ്പയാണ് ഇത്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് ആ കപ്പ് പൊരിച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കാം. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടാകുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ എണ്ണ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നീളത്തിലാണ് ഞാൻ കപ്പ അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കപ്പ ഇട്ട് കൊടുക്കാം. ഇട്ട പാടെ ഇളക്കമൊന്നും വേണ്ട. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചേക്കുക. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഹൈക്കും മീഡിയത്തിനും ഇടയിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ നല്ല കിളികിലാണ് ശബ്ദം കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മഞ്ഞൾപ്പൊടി ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശബ്ദം നിന്ന് കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടോളാം. അപ്പം നമ്മുടെ കൊള്ളിക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി വിതറി കൊടുക്കാം. നല്ല ചൂടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും കൊള്ളിക്കപ്പ ഉണ്ടാക്കി നോക്കണം.